Hi guys, welcome to WeLearnZ study platform. First news, GS paper 3, environment and ecology related article aanu, empowering nature with biocentric jurisprudence. So your editorial article ile rendu terms aanu focus cheyendathu. First nu vachina biocentric, second nu vachina anthropocentric. This article is mainly related to the Great Indian Bustard. So, context recently, Supreme Court Great Indian Bustard in the conservation of my order issued to the Pakshi central government anagilum, respective state government anagilum, this order either follow to the Tilla. So, this background in the basis this article one. Great Indian Bustard ne patti parayanengil heaviest flying bird aanu. Idinte habitat ennu parnu kaina grassland aanu. So idinte population adinte variation ennu parnu kaina grassland ecology ide aa oru healthine aanu represent cheyyunnathu. Indiayile most critically endangered aayittulla bird aanu Great Indian Bustard ennu parayunnathu. So idinte aa oru population coverage varunna stategalu parayanengil Rajasthan, Gujarat, Maharashtra, Karnataka, Andhra Pradesh. This is the most population in Rajasthan and Gujarat. Now, at the prelims point of view, Rajasthan is the state bird, Great Indian Bustard. So, this is a major threat. This is the migratory path and the transmission line collide. So, the power transmission line collide is the first threat. Second is hunting. Pakistan is a name, diplomats are winning the Great Indian Bustard in hunting. Pakistan is still prevalent in this hunting. Next is habitat loss. Last is agriculture expansion. So, this is the population of Great Indian Bustard in the protection status of IUCN category is critically endangered. Sites convention, ilum, convention on migratory species, ilum, appendix 1 is Wildlife Protection Act 1972 pragaram, schedule 1 is in category protection protection. Next, if you want to connect with the polity, you can say Constitution Provisions. First, Fundamental Right. Article 19.1 Clause A, Article 21, we can say Right to Decent Environment and Right to Live Peacefully. Fundamental Right. So, environment may be the fundamental right mention. Next, the Directive Principle of State Policy. Article 48 capital A. This is what we are talking about. Environment is improved, protect, forest, wildlife, and safety provided. State in the duty. Next, fundamental duties. Article 51 capital A. Article 51 A is what we are natural environment, forest, lake, river, wildlife, this improve and protect cheyga citizen name fundamental duty anana idil parayunnund. So endana constitution provisions ile environment ide vyaktamayittulla protection kodukkunnund. India's concern ne patti parayumbam nerthe parnu Rajasthanilum Gujaratilum aanu ee bird inde population koodal ulladu. Rajasthan de case edukkayanengil Thar desert ilulla aa oru towns in nearest aayittanu Rajasthan Desert National Park located. That is the empathy of this Great Indian Bustard. Our habitat is protected by this desert park. National Park the Government of India declared it. Ennal Rajasthan is in Pakistan, international border share in the state. That is Pakistan, Sindh, Punjab province, border share. In the same way, Pakistan is hunting, prevalent title. That is the eight exploitation of border. Now, the desert ecosystem is bird in the population. So, at present, India is 200 birds. This is a serious concern for the Supreme Court petition. The Supreme Court recommendation is that this bird in the population threatens the transmission line collision. So, this is avoided.
ട്രാൻസ്മിഷൻ ലൈനിൽ ബേർഡ് ഡൈവേർട്ടർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സുപ്രീം കോർട്ട് റെക്കമെൻഡ് ചെയ്തു. സോ ഈ ഒരു ബേർഡ് ഡൈവേർട്ടർ എന്ന് പറയുമ്പം അതിൽ റിഫ്ലക്ടർ ഉണ്ടായിരിക്കും. ഈ റിഫ്ലക്ടറിൻ്റെ ലൈറ്റ് കാരണം എന്ത് ചെയ്യും, ബേർഡ് എന്ത് ചെയ്യത്തില്ല, അങ്ങോട്ട് മൂവ് ചെയ്യത്തില്ല. സോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റ് കേസാണ് MK രഞ്ജിത് സിംഗ് വേഴ്സസ് യൂണിയൻ ഓഫ് ഇന്ത്യ. സോ സുപ്രീം കോർട്ടിൻ്റെ ഈ ഒരു ഡയറക്ഷൻ കൂടുതലും രാജസ്ഥാനിലും ഗുജറാത്തിലെയും ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്കാണ് പോയത്. അതായത് രാജസ്ഥാനിലും ഗുജറാത്തിലുമാണ് കൂടുതൽ പോപ്പുലേഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മിനിസ്ട്രി ഓഫ് പവറിൻ്റെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിരുന്നു. മിനിസ്ട്രി ഓഫ് പവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബേർഡിന് ഹെവി വെയിറ്റാണുള്ളത് അല്ലേ, സോ ഈ ഒരു റിഫ്ലക്ടറിനെ കാണുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, ഇത് വന്നിട്ട് ട്രാൻസ്മിഷൻ ലൈനിൽ ഹിറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. കാരണം ഈ ഒരു ബേർഡിന് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല, ഹെവി വെയിറ്റ് കാരണം റിഫ്ലക്ടർ കണ്ടാൽ തന്നെയും അത് എന്ത് ചെയ്യും, ട്രാൻസ്മിഷൻ ലൈനിൽ വന്ന് കൊളൈഡ് ചെയ്യുമെന്നാണ് മിനിസ്ട്രി ഓഫ് പവർ പറഞ്ഞിട്ടുള്ളത്. കോർട്ട് കൂടുതലും എംഫസൈസ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു എക്കോസിസ്റ്റത്തിൻ്റെ പ്രിസർവേഷന് ബയോസെൻട്രിക് വാല്യൂസിന് കൂടുതൽ ഫോക്കസ് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. സോ ഇവിടെയാണ് ബയോസെൻട്രിസം എന്ന് പറയുന്ന ടേം വരുന്നത്. ഫസ്റ്റ് നമ്മൾ എക്കോസെൻട്രിസം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. എക്കോസെൻട്രിസം എന്ന് പറയുമ്പം, ഇപ്പോൾ ഒരു എക്കോസിസ്റ്റത്തിൽ ലിവിങ് കോമ്പണൻസും ഉണ്ടായിരിക്കും, നോൺ ലിവിങ് കോമ്പണൻസും ഉണ്ടായിരിക്കും അല്ലേ. സോ ലിവിങ് കോമ്പണൻസിനും നോൺ ലിവിങ് കോമ്പണൻസിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനെയാണ് എക്കോസെൻട്രിസം എന്ന് പറയുന്നത്. സോ എൻ്റെ ഒരു എക്കോസിസ്റ്റത്തിലുള്ള എല്ലാ പാരാമീറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അപ്രോച്ചിനെയാണ് എക്കോസെൻട്രിസം എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബയോസെൻട്രിസം എന്ന് പറയും. സോ ആ ഒരു ടേമിൽ തന്നെയുണ്ട് ബയോ, അതായത് എൻവയോൺമെൻറ്റിലുള്ള എല്ലാ ലിവിങ് കമ്പോണൻസിനെയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് ബയോസെൻട്രിസം എന്ന് പറയുന്നത്. അതായത് കെമിക്കൽ എലമെൻസിനോ അല്ലെങ്കിൽ ജിയോളജിക്കൽ എലമെൻസിനോ ഒന്നും തന്നെ കൺസിഡറേഷൻ കൊടുക്കുന്നില്ല. അതായത് എൻവയോൺമെൻറ്റിലുള്ള ലിവിങ് തിങ്സിന് മാത്രമേ ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ളൂ. ഈക്വൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പം, ഒരു മരത്തിൻ്റെ ജീവൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവന് ഈക്വലായിട്ടാണ് ബയോസെൻട്രിസം അപ്രോച്ചിൽ കാണുന്നത്. സോ എല്ലാ ജീവജാലങ്ങളുടെയും ജീവൻ എന്ന് പറയുന്നത് ഈക്വൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന കൺസെപ്റ്റാണ് ബയോസെൻട്രിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ഈ ഒരു ബയോസെൻട്രിക് അപ്രോച്ചിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നതാണ് ആന്ത്രോപോസെൻട്രിക് വ്യൂ എന്ന് പറയുന്നത്. സോ ഇതെന്താ മീൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹ്യൂമൻ്റെ ലൈഫാണ് എല്ലാത്തിനേക്കാളും പ്രഷ്യസ് ആയിട്ടുള്ളത് എന്നൊരു വ്യൂ പോയിൻ്റാണ് ആന്ത്രോപോസെൻട്രിക് അപ്രോച്ചിലുള്ളത്. സോ ഇപ്പോഴത്തെ ഈ ഒരു ഹ്യൂമൻ ആക്ടിവിറ്റീസ് കൊണ്ട് നമുക്കെന്താണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആന്ത്രോസെൻട്രിസമാണ് കൂടുതലും നടക്കുന്നത് അല്ലേ. അതായത് ബയോസെൻട്രിസം എന്ന അപ്രോച്ചിനെ എന്ത് ചെയ്തിട്ടുണ്ട്, സപ്രസ് ചെയ്തിട്ട് ആന്ത്രോപോജനിക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള എൻവയോൺമെൻറ്റൽ ഡീഗ്രഡേഷനും ഡിസാസ്റ്ററും ഉണ്ടാവുന്നത്. സോ ബയോസെൻട്രിക് വാല്യൂസിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ആന്ത്രോപോസെൻട്രിക് ആയിട്ടുള്ള അപ്രോച്ചിനാണ്. ഇത് റിലേറ്റ് ചെയ്യുന്നൊരു കേസാണ് 1973 USAയിലെ സ്നെയിൽ ഡാട്ടർ കേസ് എന്ന് പറയുന്നത്. സ്നെയിൽ ഡാട്ടർ കേസിനെ പറ്റി പറയുകയാണെങ്കിൽ, എന്താണ്, USAയിലെ ഒരു റിവറാണ് ടെലിക്കോ എന്ന് പറയുന്നത്. ഈ റിവറിന് എക്രോസ് ആയിട്ട് ഒരു റിസർവോയർ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു പ്രോജക്റ്റിൻ്റെ പേരാണ് ടെലിക്കോ ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത്. സോ എവിടെ ഡെവലപ്മെൻറ്റ് വരുന്നോ അവിടെ കോംപ്രമൈസ് ചെയ്യുന്നത് എൻവയോൺമെൻറ്റ് ആണല്ലേ. സോ ഈ റീജിയനിൽ ഓൾറെഡി തന്നെ എൻഡേഞ്ചേർഡ് ആണ് സ്നെയിൽ ഡാട്ടർ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റിലൂടെ ഈ ഒരു സ്നെയിൽ ഡാട്ടറിന് കൂടുതൽ ത്രെറ്റൻ ഉണ്ടാക്കും എന്ന കൺസിഡറേഷൻ കൊണ്ട് USAയിലെ സുപ്രീം കോർട്ടിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് കേസ് ഫയൽ ചെയ്തു. ആ കേസാണ് സ്നെയിൽ ഡാട്ടർ കേസ് 1973 എന്ന് പറയുന്നത്. USAയിലെ സുപ്രീം കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റ് ഇങ്ങനെയായിരുന്നു, സ്നെയിൽ ഡാട്ടർ എന്ന് പറയുന്ന സ്പീഷീസ് അവിടുത്തെ നാഷണൽ എൻവയോൺമെൻറ്റൽ പോളിസി ആക്ട് പ്രകാരം പ്രൊട്ടക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവ്സിന് ഈ ഒരു പ്രോജക്റ്റ് പ്രൊസീഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സോ സുപ്രീം കോർട്ട് ബയോസെൻട്രിക് വാല്യൂ ആയിരുന്നു അപ്ഹെൽഡ് ചെയ്തത്. എന്നാൽ ഇവിടുത്തെ എക്സിക്യൂട്ടീവ്സ് പിന്നീട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ ആ ഒരു കോൺഗ്രസ് പുതിയൊരു നിയമം എനാക്ട് ചെയ്തു. ഈ നിയമപ്രകാരം ഈ ഒരു സ്നെയിൽ ഡാട്ടറിന് കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രൊട്ടക്ഷൻ എന്ത് ചെയ്തു, എക്സ്ക്ലൂഡ് ചെയ്തു. എന്നിട്ട് അവരെന്ത് ചെയ്തു, ആ പ്രോജക്റ്റ് വീണ്ടും പ്രൊസീഡ് ചെയ്തു. സോ ഇവിടെ ബയോസെൻട്രിക് വാല്യൂവിനെ ആന്ത്രോസെൻട്രിസം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഓവർ റൈഡ് ചെയ്യുകയാണല്ലേ. മറ്റ് എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ, ആഫ്രിക്കയിൽ 50 വർഷം മുമ്പ് ഏകദേശം 4.5 ലക്ഷം ലയൺസ് ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഒരു കൗണ്ട് നോക്കുകയാണെങ്കിൽ വെറും 20,000 ഉള്ളൂ.
നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സുമാത്ര ബോണിയോ റീജിയൻസ് ഒക്കെ നോക്കുവാണെങ്കിൽ അവിടെ മോണോ കൾച്ചർ ഫാമിംഗ് ആയിരുന്നു അഡോപ്റ്റ് ചെയ്തിരുന്നത്. സോ ഈ ഒരു മോണോ കൾച്ചർ ഫാമിംഗ്, അതായത് അഗ്രികൾച്ചർ എക്സ്പാൻഷൻ കാരണം ഈ ഒരു റീജിയനിൽ എക്സ്റ്റിൻറ് ആയിട്ടുള്ള മങ്കിയാണ് ഒറങ് ടാങ്സ് എന്ന് പറയുന്നത്. ഒറങ് ടാങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഓറഞ്ച് കളറിലുള്ള മങ്കിയാണ്. സോ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമൻ ആക്ടിവിറ്റീസ് വേഴ്സസ് എൻവയോൺമെൻറ്റൽ എത്തിക്സ് ആണ്. അതായത് ഇവിടുത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ കൺസെപ്ഷന് വേണ്ടി ഒരു ഫോറസ്റ്റിനെ അവർക്ക് കട്ട് ചെയ്യാൻ പറ്റുമോ? അതായത് ഇവരിങ്ങനെ അവരുടെ കൺസെപ്ഷന് വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നീട് അവിടെയുള്ള സ്പീഷീസിനുള്ള ഹാബിറ്റാറ്റ് ആര് കൊടുക്കും? ഹ്യൂമൻസിന് അവരുടേതായിട്ടുള്ള എൻവയോൺമെൻറ്റൽ ഒബ്ലിഗേഷൻസ് ഇല്ലേ? എൻവയോൺമെൻറ്റൽ ഒബ്ലിഗേഷൻസ് എന്ന് പറയുമ്പം അടുത്ത ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി എന്തെങ്കിലും ഇവിടെ ബാക്കി ഉണ്ടാവണ്ടേ? സോ ഇത്തരത്തിലുള്ള ആൻഡ്രോസെൻട്രിസം എന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് പല സ്പീഷീസും എക്സ്റ്റിൻറ്റ് ആയി പോകുന്നത്. സോ എക്കോസിസ്റ്റത്തിൻ്റെ ആ ഒരു പ്രിസർവേഷന് ബെസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബയോസെൻട്രിസം അപ്രോച്ചാണ്. സോ ആ ഒരു വാല്യൂസിനെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു ആർട്ടിക്കിൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 2 ഇൻ്റർനാഷണൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിളാണ്, റിട്ടേൺ ടു ട്രബിൾസ്. സോ കോൺടെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് അയർലൻഡ് പ്രോട്ടോക്കോളാണ്. ഫസ്റ്റ് പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ ആ ഒരു മാപ്പിനെ പറ്റിയാണ്. യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുമ്പം അതിൽ ഗ്രേറ്റ് ബ്രിട്ടനും നോർത്ത് അയർലൻഡും കൂടി വരും. ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുമ്പം സ്കോട്ട്ലൻഡ്, വെയിൽസ്, ഇംഗ്ലണ്ട് ഇത് ഇത്രയും കൂടി ചേരുന്നതാണ് ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. ഈ ഗ്രേറ്റ് ബ്രിട്ടൻ്റെ കൂടെ നോർത്ത് അയർലൻഡും കൂടി ആഡ് ചെയ്യുമ്പോഴാണ് യുണൈറ്റഡ് കിങ്ഡം ആയിട്ട് മാറുന്നത്. സോ പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഈ ഒരു കൺസെപ്റ്റ് ഓർത്ത് വെക്കുക. റീസെൻ്റ്ലി യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യുണൈറ്റഡ് കിങ്ഡം എക്സിറ്റ് ആയിരുന്നു. ഇതിനെയാണ് നമ്മൾ ബ്രെക്സിറ്റ് എന്ന് പറയുന്നത്. സോ യൂറോപ്യൻ യൂണിയനിൽ 28 രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ബ്രെക്സിറ്റ് നടന്നതോടുകൂടി 27 രാജ്യങ്ങളായിട്ട് മാറി. സോ ഇതിൻ്റെ കൂടുതൽ ബാക്ക്ഗ്രൗണ്ടും അവിടെയുള്ള ഇഷ്യൂസും നമ്മൾ May 7 ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് പോയി റെഫർ ചെയ്യുക. ഇനി ഈ ഒരു ന്യൂസിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത് നോർത്ത് അയർലൻഡ് പ്രോട്ടോക്കോൾ എന്താണെന്നാണ്. നേരത്തെ പറഞ്ഞല്ലോ യുണൈറ്റഡ് കിങ്ഡം എന്ന് പറയുമ്പം ഗ്രേറ്റ് ബ്രിട്ടനും നോർത്ത് അയർലൻഡും കൂടി ചേർന്നിട്ടുള്ളതാണ് അല്ലേ? സോ ഈ ഒരു ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്ന് എന്തെങ്കിലും ഗുഡ്സ് നോർത്ത് അയർലൻഡിലേക്ക് പോകുമ്പം ആ ഒരു ഇൻ ബിട്ടുവീൻ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ ഈ ഗുഡ്സ് നോർത്ത് അയർലൻഡിലേക്ക് പോകത്തുള്ളൂ. ഈ ഗ്രേറ്റ് ബ്രിട്ടൻ ആണെങ്കിലും നോർത്ത് അയർലൻഡ് ആണെങ്കിലും യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ പാർട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ ആവശ്യം എന്താണ്? സോ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു പ്രോട്ടോകോൾ റിമൂവ് ചെയ്യാനുള്ള പ്രൊട്ടസ്റ്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു ബ്രെക്സിറ്റിന് ശേഷം എന്താണ് നോർത്ത് അയർലൻഡിലെ ഈ ഒരു ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് ബോറിസ് ജോൺസ് ഗവൺമെൻറ് തീരുമാനിച്ചു. സോ ഈ ഒരു ഗ്രേറ്റ് ബ്രിട്ടനും നോർത്ത് അയർലൻഡിനും ഇടയിലുള്ള ആ ഒരു ട്രേഡിംഗ് അറേഞ്ച്മെൻറ്റ്, അതായത് ഈ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊട്ടസ്റ്റാണ് അവിടെ നടക്കുന്നത്. സോ ഇത് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ റിമൂവ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താണ് കണ്ടീഷൻസ് ഉണ്ടാവുക? ഇതിപ്പോൾ റിമൂവ് ചെയ്തില്ലെങ്കിൽ ഓൾറെഡി അവിടെ പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. സോ നമുക്ക് കൂടുതൽ ആർട്ടിക്കിൾസ് വരുമ്പം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 3 എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ്, ദി ഗംഗ മെസ്സേജ്. സോ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ്റെ റിപ്പോർട്ട് പ്രകാരം മറൈൻ പോപ്പുലേഷൻ്റെ സോഴ്സ് എന്ന് പറയുന്നത് മൈക്രോ പ്ലാസ്റ്റിക് ആണ്. മൈക്രോ പ്ലാസ്റ്റിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 1 മൈക്രോമീറ്റർ തൊട്ട് 5 മില്ലിമീറ്റർ വരെയുള്ള സൈസിലുള്ള പ്ലാസ്റ്റിക്കിനെയാണ് നമ്മൾ മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടറിൽ ഇൻസോളബിൾ അല്ല, അതായത് ബയോഡീഗ്രേഡബിൾ അല്ല, അതായത് ഇതിലുള്ള കോൺസ്റ്റുവൻസിനെ നമുക്ക് ഡീകമ്പോസ് ചെയ്തിട്ട് കാർബൺ ഡൈ ഓക്സൈഡോ മീഥേനോ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. സോ ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള ടോക്സിക് ലിങ്ക് എന്ന് പറയുന്ന NGO ആണ് ഈ ഒരു റീസെൻ്റ് അനാലിസിസുമായിട്ട് വന്നത്. സോ റിവർ ഗംഗയുടെ എല്ലാ സ്ട്രെച്ചസിലും ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടൻറ്റ് കാണാൻ പറ്റും. ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക്കിലുള്ള മറ്റൊരു കണ്ടൻറ്റാണ് മൈക്രോ ബീഡ്സ് എന്ന് പറയുന്നത്. മൈക്രോ ബീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോളിഡ് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 mm നേക്കാളും ലെസർ ആയിരിക്കും. സോ ഈ ഒരു മൈക്രോ ബീഡ്സിനെ നമ്മൾ കോസ്മെറ്റിക്സിൽ, ഇൻഡസ്ട്രിയൽ സ്ക്രബ്ബേഴ്സിൽ, പേഴ്സണൽ കെയർ പ്രോഡക്റ്റിലൊക്കെ കാണപ്പെടുന്ന ഒരു കണ്ടൻറ്റാണ്.
സോ ഇതിൻ്റെ ഒരു റീസൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ്, ഒപ്പം തന്നെ നോൺ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കണ്ടൻറ്റുകൾ, അതായത് ലാർജ് പീസസ് ഓഫ് പ്ലാസ്റ്റിക് ഈ ഒരു വാട്ടർ കണ്ടൻറ്റിലേക്ക് വരുമ്പം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സൂര്യപ്രകാശം കൊണ്ടും ഫിസിക്കൽ വിയർ കൊണ്ടും എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ലാർജ് പീസസ് ഓഫ് പ്ലാസ്റ്റിക്സിന് ബ്രേക്ക് ഡൗൺ സംഭവിക്കും. ഇങ്ങനെ ബ്രേക്ക് ഡൗൺ സംഭവിച്ചിട്ടാണ് ഇത് മൈക്രോ പ്ലാസ്റ്റിക് ആയിട്ട് മാറുന്നത്. റിവറിൽ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ റിവർ ഒഴുകി എത്തുന്നത് ഓഷനിലേക്കായിരിക്കും, ഇല്ലേ? സോ ഏതൊരു കുഞ്ഞു റിവറിലുള്ള മറൈൻ പൊല്യൂഷനും എൻ്റയർ ഓഷൻ സിസ്റ്റത്തിനെ ബാധിക്കും. സോ മറൈൻ പൊല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടേമാണ് മറൈൻ ലിറ്റർ എന്ന് പറയുന്നത്. അതായത് മറൈൻ എൻവയോൺമെൻറ്റിൽ ഡിസ്പോസ് ചെയ്ത് കിടക്കുന്ന എല്ലാ സോളിഡ് മെറ്റീരിയൽസിനെയും, എല്ലാ സോളിഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക്കും ഇൻക്ലൂഡഡ് ആണ്, അതിനെയാണ് നമ്മൾ മറൈൻ ലിറ്റർ എന്ന് പറയുന്നത്. സോഴ്സസിനെ പറ്റി പറയുകയാണെങ്കിൽ സീ ബേസ്ഡ് ആയിട്ടുള്ള സോഴ്സസ് ഉണ്ട്, അതായത് മെർച്ചൻറ്റ് ഷിപ്പിംഗ്, ഫിഷിങ്, അക്വാകൾച്ചർ, ഓഫ് ഷോർ ഓയിൽ ഗ്യാസ് പ്ലാറ്റ്ഫോംസ്, ക്രൂയിസ് ഷിപ്സ്, റീക്രിയേഷണൽ ബോട്ടിംഗ്, ഇതെല്ലാം കൊണ്ട് തന്നെ എന്താണ് മൈക്രോ പ്ലാസ്റ്റിക്സ് മറൈൻ എൻവയോൺമെൻറ്റിലേക്ക് വരുന്നുണ്ട്. ഒപ്പം തന്നെ ലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള സോഴ്സസിനെ പറ്റി പറയുകയാണെങ്കിൽ കോസ്റ്റൽ ടൂറിസം, പോപ്പുലേഷൻ സെൻറ്റർ, ഹോർട്ടികൾച്ചർ, ഇലീഗൽ ഡംപിങ്, ഇൻഡസ്ട്രിയൽ സൈറ്റ്സിൽ നിന്നുള്ള വേസ്റ്റ്, ഷിപ്പ് ബ്രേക്കിംഗ്, ഇതെല്ലാം തന്നെ ലാൻഡ് ബേസ്ഡ് ആയിട്ടുള്ള സോഴ്സസാണ്. സോ ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക് വാട്ടറിൽ സോളുബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ എന്താണ് അവിടുത്തെ മറൈൻ സ്പീഷീസ് എന്ത് ചെയ്യും, ഇത് കൺസ്യൂം ചെയ്യും, ഇല്ലേ? പിന്നീട് ഫുഡ് ചെയിൻ വഴി ഇതെന്ത് ചെയ്യും, ഹ്യൂമൻസിലേക്ക് എത്തുകയും ചെയ്യും. സോ ഒരു എൻവയോൺമെൻറ്റിലുള്ള എല്ലാ സ്പീഷീസിനെയും ബാധിക്കുന്ന ഒരു സീരിയസ് ത്രെറ്റാണ് മൈക്രോ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത്. വേൾഡിലെ തന്നെ ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള റിവർ ബേസിനാണ് ഗംഗ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ക്യാച്ച്മെൻറ്റ് ഏരിയയിൽ ഏകദേശം 400 മില്യൺ ജനങ്ങളാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്. ഏകദേശം 2500 കിലോമീറ്റർ ലെങ്ത് വരുന്ന ഈ ഒരു റിവർ നെറ്റ്വർക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വളരെ ജിയോ പൊളിറ്റിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാരാമീറ്ററാണ്. എന്നാൽ ഈ ഒരു ക്വാളിറ്റിയെ ഡീഗ്രേഡ് ചെയ്യാനുള്ള പാരാമീറ്റേഴ്സ് ആയിട്ട് വരുന്നത് ഈ റീജിയൻസിലുള്ള അഗ്രികൾച്ചർ എക്സ്പാൻഷൻ, ഇൻഡസ്ട്രിയൽ പൊല്യൂഷൻ, ഡൊമസ്റ്റിക് പൊല്യൂഷൻ, ഒപ്പം തന്നെ ഈ ഒരു റീജിയൻസിൽ നമുക്ക് വാട്ടർ ആൻഡ് സാനിറ്റേഷൻ ഇൻഫ്രാസ്ട്രക്ചർ പ്രോപ്പറായിട്ടില്ല. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇൻഡ്യൻസ് ആയിട്ടുള്ള പോപ്പുലേഷൻ ഗ്രോത്തുമുണ്ട്, മൈഗ്രേഷനുമുണ്ട്. ലാസ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പറയുന്ന കാര്യമാണ് ലാൻഡ് ഡീഗ്രഡേഷനും ക്ലൈമറ്റ് ചേഞ്ചും. സോ ഗംഗയിൽ മാത്രമല്ല അതിൻ്റെ ട്രിബ്യൂട്ടറീസിലും ഇൻവിസിബിൾ ആയിട്ടുള്ള ഒരു വാട്ടർ ക്രൈസിസ് നമുക്ക് കാണാൻ പറ്റും. ദാറ്റ് ഇസ് മൈക്രോ പ്ലാസ്റ്റിക് പൊല്യൂഷൻ. ഗംഗ റിവർ സിസ്റ്റത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു ട്രാൻസ്നാഷണൽ റിവറാണ്, അതായത് ഇന്ത്യ, ടിബറ്റ്, നേപ്പാൾ, ബംഗ്ലാദേശ് ഇത്രയും കവർ ചെയ്യുന്നതാണ് ഗംഗ റിവർ സിസ്റ്റം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ടോട്ടൽ ഏരിയയുടെ 1/4 ആണ് ഈ ഒരു റിവർ ബേസിൻ വരുന്നത്. സോ ഇന്ത്യയിലാണ് ലാർജസ്റ്റ് റിവർ ബേസിൻ ഉള്ളത്. ഗംഗ റിവർ സിസ്റ്റത്തിന് 5 പ്രയാഗ്സും 6 ഹെഡ് സ്ട്രീംസുമാണ് ഉള്ളത്. ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, നന്ദപ്രയാഗ്, കർണപ്രയാഗ്, വിഷ്ണുപ്രയാഗ്. ഗംഗ റിവറിൻ്റെ സോഴ്സ് സ്ട്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗീരഥിയാണ്. ഗംഗോത്രി ഗ്ലേഷ്യറിൽ നിന്നാണ് ഭഗീരഥി എന്ന് പറയുന്ന റിവർ ഉത്ഭവിക്കുന്നത്. നേരത്തെ പറഞ്ഞ ദേവപ്രയാഗ് എന്ന് പറയുന്ന ആ ഒരു റീജിയനിൽ വെച്ചിട്ടാണ് ഈ ഒരു ഭഗീരഥി റിവർ ഗംഗയായിട്ട് മാറുന്നത്. സോ ഗംഗയുടെ പ്രയാഗ്സിനെ പറ്റി നമുക്ക് ആദ്യം മനസ്സിലാക്കാം. സോ ഗംഗയുടെ ഹെഡ് സ്ട്രീമായിട്ടുള്ള അളകനന്ദയുടെ ട്രിബ്യൂട്ടറീസ് ആണ് ഓരോ പ്രയാഗായിട്ട് മാറുന്നത്. സോ അളകനന്ദ റിവറിലേക്ക് വന്നു ചേരുന്ന ഓരോ റിവേഴ്സ് ഉണ്ടല്ലോ, ആ ട്രിബ്യൂട്ടറീസ് ചേരുന്നതാണ് എന്ത് ഓരോ പ്രയാഗായിട്ട് മാറുന്നത്. സോ ഫസ്റ്റ് പ്രയാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവപ്രയാഗ് എന്ന് പറയും. സോ അളകനന്ദ റിവറിനോടൊപ്പം ഭഗീരഥി റിവർ വന്ന് ചേരുന്ന ആ ഒരു റീജിയനാണ് ദേവപ്രയാഗ് എന്ന് പറയുന്നത്. സെക്കൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അളകനന്ദ റിവറിനോട് ചേർന്ന് മന്ദാകിനി റിവർ വന്ന് ചേരുന്ന ആ ഒരു റീജിയനാണ് രുദ്രപ്രയാഗ് എന്ന് പറയുന്നത്. തേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്ദപ്രയാഗ്, അതായത് അളകനന്ദ റിവറിനോടൊപ്പം നന്ദാകിനി റിവർ വന്ന് ചേരുന്ന ആ ഒരു റീജിയനാണ് നന്ദപ്രയാഗ് എന്ന് പറയുന്നത്. ഫോർത്ത് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർണപ്രയാഗ് എന്ന് പറയും. അളകനന്ദ റിവറിനോടൊപ്പം പിന്താർ റിവർ വന്ന് ജോയിൻ ചെയ്യുന്ന റീജിയനാണ് കർണപ്രയാഗ് എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഗയുടെ മറ്റൊരു ഹെഡ് സ്ട്രീമായിട്ടുള്ള ധൗളി ഗംഗ റിവർ അളകനന്ദ റിവറിനോട് ചേരുന്ന ആ ഒരു റീജിയനാണ് വിഷ്ണുപ്രയാഗ് എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഗ്ലേഷ്യറിൽ നിന്നാണ് ഭഗീരഥി റിവർ ഉത്ഭവിക്കുന്നത്.
അത് ദേവപ്രയാഗിൽ വെച്ചിട്ട് അളകനന്ദയുമായിട്ട് ജോയിൻ ചെയ്യുന്നു. അങ്ങനെ ഭഗീരഥി റിവറും അളകനന്ദയും കൂടി ജോയിൻ ചെയ്തിട്ട് വരുന്ന ആ ഒരു റിവറാണ് എന്തെന്ന് പറയുന്നത്, ഗംഗ എന്ന് പറയുന്നത്. സോ ഗംഗ ആ ഒരു നെയിം സ്വീകരിക്കുന്നത് ദേവപ്രയാഗിൽ വെച്ചിട്ടാണ്. ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ചിട്ട് ഗംഗ റിവർ സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യും. ഉത്തർപ്രദേശിലെ അലഹബാദിൽ വെച്ചിട്ടാണ് ഗംഗയുടെ ട്രിബ്യൂട്ടറി ആയിട്ടുള്ള യമുന ജോയിൻ ചെയ്യുന്നത്. ഒപ്പം തന്നെ ജാർഖണ്ഡിലെ രാജ്മഹൽ ഹിൽസിൽ വെച്ചിട്ടാണ് ഗംഗ റിവർ സിസ്റ്റം സൗത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് ടേൺ ചെയ്യുന്നത്. വെസ്റ്റ് ബംഗാളിലെ ഫറാക്ക റീജിയനിലേക്ക് എത്തുമ്പോഴേക്കും ഗംഗ റിവർ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും, ഭഗീരഥി ഹൂഗ്ലി നദി. ബംഗ്ലാദേശിൽ ഗംഗ റിവർ പത്മ എന്നാണ് അറിയപ്പെടുന്നത്. ബംഗ്ലാദേശിൽ എത്തുമ്പോഴേക്കും ബ്രഹ്മപുത്ര റിവറുമായിട്ട് ജോയിൻ ചെയ്തിട്ട് പിന്നീട് ബേ ഓഫ് ബംഗാളിലേക്ക് വന്നു ചേരും. ഗംഗയുടെ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ് യമുന, ചമ്പൽ, ബനാസ്, സിന്ത്, ബേഡ്വ, കെൻ, സോൺ, ദാമോദർ. ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസ് ആണ് രാംഗംഗ, ഗോംതി, ഘാഗ്ര, കാളി, ഗാണ്ടക്, കോസി റിവർ. പ്രിലിംസ് പോയിന്റ് ഓഫ് വ്യൂവിൽ റൈറ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസും ലെഫ്റ്റ് ബാങ്ക് ട്രിബ്യൂട്ടറീസും വ്യക്തമായിട്ട് പഠിച്ചു വെക്കുക. ഈ ഒരു മൈക്രോ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പൊല്യൂഷന് നമുക്കൊരു സൊല്യൂഷൻ പറയുന്നത് ഹോണലൂലു സ്ട്രാറ്റജി തന്നെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലോബൽ എഫേർട്ടാണ്, ഈ ഒരു മറൈൻ ഡെബ്രിസിനെ റെഡ്യൂസ് ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജിയാണ്. സോ ഇതിൽ പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടി ലെവൽ അപ്രോച്ചാണ് നമുക്ക് വേണ്ടുന്നത്. കാരണം മറൈൻ പൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഗ്ലോബൽ ത്രെറ്റ് തന്നെയാണ്. സോ ഗ്ലോബലി, റീജിയണലി, നാഷണൽ ലെവലായിട്ടും സിവിൽ സൊസൈറ്റീസും പ്രൈവറ്റ് സെക്ടറും ഗവൺമെൻറ് ഓർഗനൈസേഷനും ഇൻ്റർ ഗവൺമെൻ്റൽ ഓർഗനൈസേഷനും കൂടി ഒരുമിച്ച് എഫേർട്ട് എടുത്താൽ മാത്രമേ ഈ ഒരു മറൈൻ പൊല്യൂഷൻ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഹോണലൂലു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നമ്മുടെ നാഷണൽ ലെവൽ സൊല്യൂഷനാണ് നാഷണൽ മിഷൻ ഫോർ ക്ലീൻ ഗംഗ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. കാരണം ഇപ്പം ഗംഗ റിവർ സിസ്റ്റം നോക്കുകയാണെങ്കിൽ ഈ റീജിയനിൽ ഒരുപാട് ഇൻഡസ്ട്രീസ് ഉണ്ട്, ഒപ്പം തന്നെ എന്താണ് പിൽഗ്രിമേജ് സൈറ്റുകളുമുണ്ട്. സോ ഇവിടെ ഒരു റിലീജിയസ് ഓഫറിങ്സ് നടത്തുമ്പം ഒരുപാട് വേസ്റ്റ് അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഇൻഡസ്ട്രീസിൽ നിന്നാണെങ്കിൽ തന്നെ ഇൻഡസ്ട്രിയൽ വേസ്റ്റുകളുമുണ്ട്. സോ ഇതെല്ലാം തന്നെ നോൺ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള മൈക്രോ പ്ലാസ്റ്റിക്സുകളാണ്. സോ നാഷണൽ മിഷൻ ഫോർ ക്ലീൻ ഗംഗ എന്ന് പറയുന്നത് ഒരു ഇംപ്ലിമെൻറ്റേഷൻ അതോറിറ്റിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവർ സെൻട്രിക് ആയിട്ടുള്ള ഒരു അർബൻ പ്ലാനിംഗ് ആണ്. സോ സിറ്റിസണിനെ ഈ ഒരു പ്രോജക്റ്റിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു വിങ്ങും കൂടിയാണ്. ഇത് ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് നാഷണൽ ഗംഗ കൗൺസിൽ 2016 ആണ്. സോ ഈ ഒരു പ്രോജക്റ്റ് പ്രകാരം ഗംഗ സ്പെസിഫിക് ആയിട്ടുള്ള റിവർ റെഗുലേറ്ററി സോൺസ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. എഫക്റ്റീവ് ആയിട്ടുള്ള ഇറിഗേഷൻ പ്ലാനിങ്ങും അഗ്രികൾച്ചർ പ്രാക്ടീസസും ഡെവലപ്പ് ചെയ്യുന്ന മെത്തേഡ്സുകൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഒരു സിറ്റിസണിനെ കണക്ട് ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഗംഗ നോളജ് സെൻ്ററും കൂടി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് ഈ റീജിയനിൽ പൊല്യൂഷൻ ചെക്കപ്പും നടത്തും. ഒപ്പം ഓൾറെഡി തന്നെ ഈ ഒരു വാട്ടർ പൊല്യൂട്ടഡ് ആയതുകൊണ്ട് തന്നെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻറ്റിനുള്ള ഇന്നൊവേറ്റീവ് ടെക്നോളജീസും ഇവിടെ അപ്ഗ്രേഡ് ചെയ്യും. കൂടാതെ PPP മോഡലിലുള്ള പൊല്യൂഷൻ കൺട്രോൾ മെക്കാനിസമാണ് കൊണ്ടുവന്നത്. കാരണം പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനും കൂടി വേണം. ഇൻഡസ്ട്രീസ് ഇതുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടാണ് PPP മോഡലിലുള്ളൊരു അപ്രോച്ച് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 3 എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. റൈസ് ഇൻ എക്സ്ട്രീം റെയിൻഫാൾ ഈവൻറ്റ്സ്. സോ മൺസൂണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ആർട്ടിക്കിളാണ്. നമ്മുടെ ഈ ഒരു മൺസൂൺ എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ട്രോപ്പിക്കൽ ഏരിയ ആയിട്ടുള്ള 20 degrees north to 20 degrees south ഇൻ ബിട്വീൻ ആയിട്ടാണ്. ഒപ്പം തന്നെ നമ്മുടെ ഇന്ത്യയുടെ ക്ലൈമറ്റിനെ മൺസൂൺ ടൈപ്പായിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. സോ ഏഷ്യയിൽ എടുക്കുകയാണെങ്കിൽ തന്നെ മൺസൂൺ ടൈപ്പ് ഓഫ് ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് സൗത്ത് ഏഷ്യയിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുമാണ്. മൺസൂൺ ഡിവിഷൻസ് തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ ഉണ്ട്, ഇത് ജൂൺ ടു സെപ്റ്റംബറിലാണ്. ഒപ്പം തന്നെ റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ ഉണ്ട്, അത് ഒക്ടോബർ ടു നവംബറിലാണ്. സൗത്ത് വെസ്റ്റ് മൺസൂണിൻ്റെ ഫോർമേഷനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ലാൻഡ് മാസ് ആയിട്ട് കൺസിഡർ ചെയ്യുക. ചുറ്റുമുള്ള ഓഷൻ എന്ന് പറയുമ്പോൾ വാട്ടർ. സോ ലാൻഡിൻ്റെയും വാട്ടറിൻ്റെയും ഹീറ്റിങ്ങും കൂളിങ്ങും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസിയേഷൻ വെച്ചിട്ടാണ് സൗത്ത് വെസ്റ്റ് വിൻഡ്സ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യയുടെ ലാൻഡ് മാസിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നത്.
സോ ഇന്ത്യയുടെ ലാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ പ്രഷർ സോണാണ്, അതായത് ഹൈ ടെമ്പറേച്ചർ കണ്ടീഷനാണ്. എന്നാൽ ഓഷനെ കൺസിഡർ ചെയ്യുമ്പം അവിടെ എന്താണ് ലാൻഡിനേക്കാളും ടെമ്പറേച്ചർ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ ഓഷനിൽ ഹൈ പ്രഷർ സോൺ ക്രിയേറ്റ് ചെയ്യും. സോ വിൻഡിൻ്റെ മൂവ്മെൻ്റ് എപ്പോഴും ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലോട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു അറേബ്യൻ സീയിൽ നിന്ന് എന്ത് ചെയ്യും, ഈ സൗത്ത് വെസ്റ്റ് വിൻഡ്സ് എന്ത് ചെയ്യും, നമ്മുടെ ലാൻഡിലേക്ക് അട്രാക്ട് ചെയ്യും. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് പറയും. അതായത് ഇക്വേറ്റർ ഉണ്ടല്ലോ, ഇക്വേറ്ററിൻ്റെ ആ ഒരു ലാറ്റിറ്റ്യൂഡിൽ ലോ പ്രഷർ സോൺ ആണെങ്കിൽ ആ ഒരു സോണിനെയാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവേർജൻസ് സോൺ എന്ന് പറയുന്നത്. സോ ഈ ഒരു ഇക്വേറ്ററിൽ നിന്ന് ഒരു 5 ഡിഗ്രി നോർത്തിലേക്കൊക്കെ പോകുമ്പോൾ ഗംഗാ പ്ലെയിനൊക്കെ വരുന്ന റീജിയൻസിൽ കമ്പയർ ചെയ്യുമ്പോൾ ഹൈ പ്രഷർ ആണെങ്കിൽ അവിടെ ഉള്ള ട്രേഡ് വിൻഡ്സ് എല്ലാം കൂടി ഇക്വേറ്ററിലേക്ക് വന്നിട്ട് കൺവേർജ് ചെയ്യുമില്ലേ. സോ ഈ ഒരു കൺവേർജൻസ് എന്ത് ചെയ്യും, സണ്ണിൻ്റെ മൂവ്മെൻറ്റ്സ് അനുസരിച്ച് നോർത്തിലേക്കോ സൗത്തിലേക്കോ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്യും. ഈ ഷിഫ്റ്റ് പ്രകാരം എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ ലോ പ്രഷർ സോണ് ഹൈ പ്രഷർ സോണ് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യും. ഈ ഒരു ക്രിയേഷൻ കൊണ്ട് സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ്സ് എന്ത് ചെയ്യും, നമ്മുടെ ലാൻഡിലേക്ക് അട്രാക്റ്റ് ചെയ്യും. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷൻ്റെ ഈസ്റ്റ് പാർട്ടിലുള്ള മഡഗാസ്കറിൽ എന്താണ് ഹൈ പ്രഷർ ഏരിയ ക്രിയേറ്റ് ചെയ്യുകയാണ്. സോ ഈ ഒരു റീജിയനിൽ ഹൈ പ്രഷർ സോൺ ആകുമ്പം ഇന്ത്യൻ കോസ്റ്റൽ റീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പയർ ചെയ്യുമ്പോൾ ലോ പ്രഷർ സോൺ ആണെങ്കിൽ ആ റീജിയനിൽ നിന്നുള്ള വിൻഡ് എല്ലാം തന്നെ നമ്മുടെ ഈ ഒരു റീജിയനിലേക്ക് അട്രാക്റ്റഡ് ആവും. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിബറ്റൻ പ്ലേറ്റോ ആണ്. ടിബറ്റൻ പ്ലേറ്റോയിൽ ലോ പ്രഷർ സോൺസ് ക്രിയേറ്റ് ചെയ്യും. കാരണം സമ്മർ സീസണിൽ ഈ ഒരു പ്ലേറ്റോ എന്ന് പറയുന്നത് വളരെ ചുട്ടുപഴുത്തായിരിക്കും ഇരിക്കുന്നത്. സോ ഹൈ ടെമ്പറേച്ചർ ആണെങ്കിൽ ടിബറ്റിൽ എന്തായിരിക്കും, ലോ പ്രഷർ കണ്ടീഷൻ ആയിരിക്കും. സോ ടിബറ്റിൻ്റെ പൊസിഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ നോർത്ത് റീജിയൻസിലേക്കാണ്. സോ താഴെ കമ്പയർ ചെയ്യുമ്പോഴേക്കും എന്താണ് ഈ ഒരു ഹൈ പ്രഷർ ലാൻഡ് മാസ് ആയിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് ഈ വിൻഡിന് വെർട്ടിക്കലി മൂവ്മെൻറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു സൗത്ത് വെസ്റ്റ് മൺസൂണിൻ്റെ ആ ഒരു ഡയറക്ഷൻ എന്ത് ചെയ്യുന്നത്, സൗത്ത് വെസ്റ്റിൽ നിന്ന് എന്താണ് ആ ഒരു നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലേക്ക് പോകുന്നത്. ഒപ്പം തന്നെ ജെറ്റ് സ്ട്രീംസിൻ്റെ മൂവ്മെൻറ്റ് കാരണവും എന്ത് ചെയ്യുന്നുണ്ട്, വിൻഡ് ഡൈവേർട്ട് ചെയ്യാറുണ്ട്. ഇപ്പം ഹിമാലയത്തിൻ്റെ നോർത്ത് റീജിയൻസിൽ വെസ്റ്റേൺലി ജെറ്റ് സ്ട്രീംസ് ഉണ്ട്, പെൻസിലയിൽ നോക്കുവാണെങ്കിൽ ഈസ്റ്റ് ജെറ്റ് സ്ട്രീംസ് ഉണ്ട്. ഈ സ്ട്രീംസിൻ്റെ മൂവ്മെൻറ്റ് കാരണവും എന്ത് ചെയ്യുന്നുണ്ട്, വിൻഡിന് ഡയറക്ഷൻ മാറുന്നുണ്ട്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സതേൺ ഓസിലേഷൻ എന്ന് പറയും. പസഫിക് ഓഷ്യൻ്റെ സൗത്ത് റീജിയനിൽ ഹൈ പ്രഷർ സോൺ ആണെങ്കിൽ ഇന്ത്യൻ ഓഷ്യനിൽ ലോ പ്രഷർ സോൺ ആയിരിക്കും. സോ ഈ ഒരു ഹൈ പ്രഷർ ലോ പ്രഷർ കണ്ടീഷൻ വരുമ്പോൾ വീണ്ടും കാറ്റിൻ്റെ ഡയറക്ഷൻ ഇന്ത്യൻ ഓഷ്യനിലേക്ക് വരുമില്ലേ. സതേൺ ഓസിലേഷൻ എന്നുകൊണ്ട് മീൻ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ടീഷൻസ് റിവേഴ്സ് ആവാറുമുണ്ട്. അതായത് പസഫിക്കിൻ്റെ ഈസ്റ്റ് റീജിയനിൽ ലോ പ്രഷർ ആണെങ്കിൽ ഇന്ത്യൻ ഓഷ്യൻ്റെ ഈസ്റ്റ് റീജിയനിൽ ഹൈ പ്രഷർ ആയിരിക്കും. സോ ഈ ഒരു സോൺസിൻ്റെ ഈ ഒരു റിവേഴ്സലിനെ വിളിക്കുന്ന പേരാണ് സതേൺ ഓസിലേഷൻ എന്ന് പറയുന്നത്. സോ ഈ ഒരു സതേൺ ഓസിലേഷൻ പ്രകാരം ഇന്ത്യൻ ഓഷ്യനിൽ ലോ പ്രഷർ കണ്ടീഷൻ വരുമ്പം എന്ത് ചെയ്യുന്നുണ്ട്, സൗത്ത് വെസ്റ്റ് മൺസൂൺ ഫോം ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു ഫാക്ടേഴ്സ് കൊണ്ടാണ് ഇന്ത്യയിൽ സൗത്ത് വെസ്റ്റ് മൺസൂൺ ക്രിയേറ്റ് ചെയ്യുന്നത്. വിൻഡ് എന്താണ് നമ്മുടെ ലാൻഡിനെ അപ്രോച്ച് ചെയ്യും, എന്തുകൊണ്ടെന്നാൽ ലോ പ്രഷർ കണ്ടീഷനാണ് നമ്മുടെ ലാൻഡിലുള്ളത്. സോ ഈ ഒരു മൺസൂൺ വന്നിട്ട് എന്താണ് നമ്മുടെ ലാൻഡിലേക്ക് എൻട്രി ചെയ്യും. രണ്ട് ബ്രാഞ്ചായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്യുന്നത്, അറേബ്യൻ ബ്രാഞ്ചും ബേ ഓഫ് ബംഗാൾ ബ്രാഞ്ചും. ഈ ഒരു സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്ന് പറയുമ്പോൾ ക്ലിയർ സ്കൈ, റൈസിങ് ടെമ്പറേച്ചറൊക്കെയാണല്ലേ. എന്നാൽ ഒക്ടോബറിൻ്റെ പകുതിയൊക്കെ ആകുമ്പോഴേക്കും നോർത്ത് ഇന്ത്യ മൊത്തം ഡ്രൈ കണ്ടീഷനിലേക്ക് മാറും, ഒട്ടും തന്നെ മോയിസ്റ്റ് ഇല്ല. ഈ കാറ്റുകൾ തിരിച്ച് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്ന വഴിക്ക് തന്നെ പോകും. സോ ഇതിനെ വിളിക്കുന്ന പേരാണ് റീട്രീറ്റിംഗ് മൺസൂൺ സീസൺ എന്ന് പറയുന്നത്. സോ നോർത്ത് ഇന്ത്യ മൊത്തം ഡ്രൈ ആണെങ്കിൽ തന്നെയും പെൻസുലാറിൻ്റെ ആ ഒരു ഈസ്റ്റേൺ പാർട്ടിലൊക്കെ മഴ ലഭിക്കും. എന്തുകൊണ്ടെന്നാൽ ആൻഡമാൻ്റെ ആ ഒരു ഈസ്റ്റ് കോസ്റ്റിൽ നിന്ന് സൈക്ലോൺസ് ഡെവലപ്പ് ചെയ്യും. ഈ സൈക്ലോൺസ് കാരണമാണ് ഈസ്റ്റ് പാർട്ടിലൊക്കെ മഴ ലഭിക്കുന്നത്. മൺസൂൺ പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറസ്പോണ്ടിങ് ഡിപ്പാർട്ട്മെൻ്റ് ആണ് ഇന്ത്യൻ മീറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. സോ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റീസെൻ്റ് അനാലിസിസ് പറയുകയാണെങ്കിൽ ഈ ഒരു ഈ പ്രാവശ്യത്തെ മൺസൂണിൽ ഏറ്റവും കൂടുതൽ എക്സ്ട്രീം റെയിൻഫാൾ ഡിറ്റക്റ്റ് ചെയ്തിട്ടുള്ളത് വെസ്റ്റേൺ കൊങ്കൺ കോസ്റ്റിലും സതേൺ പെൻസുലയിലുമാണ്. ഈ റീജിയനിൽ ഏകദേശം 29% റെയിൻഫാളിൻ്റെ ഇൻക്രീസ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ റെയിൻ ഡെഫിസിറ്റ് കാണിച്ചിട്ടുള്ള റീജിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റ്, സെൻട്രൽ ഇന്ത്യ, നോർത്ത് ഈസ്റ്റ്. നോർത്ത് വെസ്റ്റിലും സെൻട്രൽ ഇന്ത്യയിലും നോക്കുവാണെങ്കിൽ ഏകദേശം 10-12% റെയിൻ ഡെഫിസിറ്റ് കാണിച്ചിട്ടുള്ളത്. നോർത്ത് ഈസ്റ്റിലേക്ക് പോകുമ്പോൾ ഇത് 14%.
നെക്സ്റ്റ് അനാലിസിസിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് അറേബ്യൻ സീയും ബേ ഓഫ് ബംഗാളും കൂടി കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സൈക്ലോണിൻ്റെ ഫ്രീക്വൻസിയും സ്ട്രെങ്തും ഏറ്റവും കൂടുതൽ കൂടിയിട്ടുള്ളത് അറേബ്യൻ സീയിലാണ്. ഈ ഒരു ഇൻക്രീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 52% ഇൻക്രീസ് കാണിച്ചേക്കുന്നത്. എന്നാൽ ബേ ഓഫ് ബംഗാളിൽ വരുമ്പോൾ 8% ഡിക്രീസ് ആണ് കാണിച്ചിട്ടുള്ളത്. സൈക്ലോണിൻ്റെ കേസിലുള്ള ഈ ഒരു കമ്പാരിസൺ ആണ് പറയുന്നത്. സോ ഈ ഒരു സൈക്ലോണിൻ്റെ സ്ട്രെങ്ത് കൂടുതലും അറേബ്യൻ സീയിലാണ് കമ്പയർഡ് ടു ബേ ഓഫ് ബംഗാൾ എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്ലോൺ ഉണ്ടായാൽ തന്നെ ഇത് എത്രത്തോളം നിലനിൽക്കും എന്നുള്ളതുണ്ട്. സോ സൈക്ലോണിൻ്റെ ഡ്യൂറേഷൻ ഏകദേശം 80% വർദ്ധനവാണ് ഈ പ്രാവശ്യത്തെ മൺസൂൺ സീസണിൽ കാണിച്ചിട്ടുള്ളത്. സോ സൈക്ലോൺ കൂടുതലാണെങ്കിൽ എന്താണ് മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുതലാണെങ്കിൽ മഴ കൂടുതലായിരിക്കും. മഴ കൂടുതലാണെങ്കിൽ ഡിസാസ്റ്റർ കൂടുതലായിരിക്കും. റീസെൻ്റ് ആയിട്ടുള്ള മുംബൈ ഫ്ലഡ്സിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഹെവി റെയിൻഫാൾ ആയിരുന്നു ഇല്ലേ. മൺസൂൺ എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു അഗ്രികൾച്ചർ നേഷനാണ് ഇല്ലേ. നമ്മുടെ രാജ്യത്ത് 64% ജനങ്ങളും അഗ്രികൾച്ചറിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. ഈ അഗ്രികൾച്ചർ ആവത്തെ മൺസൂൺ സീസണെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് കൾട്ടിവേഷൻ നടക്കുന്നത്. ഇപ്പോൾ അഗ്രികൾച്ചർ മാത്രമല്ല നമ്മുടെ ഡാംസിൻ്റെ റീചാർജിങ് ആണെങ്കിലും റിസർവോയർ ആണെങ്കിലും ഹൈഡ്രോ ഇലക്ട്രിക് പവറിൻ്റെ ജനറേഷൻ ആണെങ്കിൽ തന്നെ എല്ലാം തന്നെ മൺസൂണിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ഒരു മൺസൂണിന് വരുന്ന വേരിയേഷൻ ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ ഫ്ലഡ്, ഒപ്പം തന്നെ ഈ ഒരു റെയിൻഫാളിൻ്റെ വേരിയബിലിറ്റി എന്ന് പറയത്തില്ല, ചില റീജിയൻസിൽ റെയിൻ ഡെഫിസിറ്റ് ഉണ്ടാകുമ്പോൾ ആ റീജിയൻസിൽ വരൾച്ച അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ സഡൻ ആയിട്ട് മൺസൂൺ സീസൺ വരികയാണെങ്കിൽ എന്താണ് സോയിൽ ഇറോഷൻ, ലാൻഡ് സ്ലൈഡ് ഇങ്ങനെയുള്ള ഡിസാസ്റ്റർ ഉണ്ടാവാനുമുള്ള സാധ്യതയുണ്ട്. മൺസൂണെ കണക്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കൺസേൺ ആണ് ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. മൺസൂൺ എന്ന് പറയുമ്പം റെയിൻഫാളിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി, ഡ്യൂറേഷൻ, ഫ്രീക്വൻസി, ഡിസ്ട്രിബ്യൂഷൻ ഇതിനെയെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുമില്ലേ. സോ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാകുമ്പം ഈ ഒരു പാരാമീറ്റേഴ്സിനെല്ലാം തന്നെ എന്താണ് ചേഞ്ചസ് ഉണ്ടാവും. നമ്മുടെ രാജ്യത്തെ പോപ്പുലേഷൻ കൂടി വരികയാണ് ഇല്ലേ. പോപ്പുലേഷൻ കൂടുന്തോറും ഫുഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു കൺസേൺ ആയിട്ട് വരും. നമുക്ക് നമ്മുടെ രാജ്യത്തുള്ള പോപ്പുലേഷന് വേണ്ടുന്ന ഫുഡ് സെക്യൂരിറ്റി എൻഷുർ ചെയ്യണം. ഫുഡ് സെക്യൂരിറ്റി എൻഷുർ ചെയ്യണമെങ്കിൽ അഗ്രികൾച്ചർ പ്രോപ്പറായിട്ട് നടക്കണം, ഇറിഗേഷൻ ഉണ്ടാവണം, പവർ ജനറേഷൻ ഉണ്ടായിരിക്കണം ഇല്ലേ. ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് മൺസൂണെയാണ്. സോ ഈ ഒരു മൺസൂൺ ടൈമിലുള്ള ആ ഒരു വാട്ടർ നമ്മൾ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. സോ ഇപ്പോഴുള്ള മൺസൂണിൻ്റെ ആ ഒരു വേരിയേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ക്ലൈമറ്റ് പാറ്റേണിൻ്റെ വേരിയേഷൻ മനസ്സിലാക്കിയിട്ട് ഇന്ത്യ അതിനനുസരിച്ചിട്ടുള്ള പ്രിപ്പറേഷൻ തയ്യാറാക്കണം. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 2 ഹെൽത്ത് റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ഗേറ്റ് കീപ്പർ മോഡൽ മ്യൂട്ടഡ് ടു പ്രിവെൻറ്റ് സൂയിസൈഡ് ഇൻ പ്രിസൺസ്. സോ കോൺടെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് കീപ്പർ മോഡലാണ്. സോ പ്രിലിംസ് ബേസ്ഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസസ് ഉള്ളൊരു ആർട്ടിക്കിളാണ്. അതായത് ഗേറ്റ് കീപ്പർ മോഡൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയിപ്പം നമ്മുടെ ജയിലിൽ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ. ഈ ആൾക്കാരെല്ലാം തന്നെ എന്താണ് എക്സ്ട്രീമായിട്ടുള്ള സ്ട്രെസ്സ് അനുഭവപ്പെടുന്നുണ്ട്. സോ എക്സ്ട്രീമായിട്ടുള്ളൊരു സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് എത്തിച്ചേരുന്നത് ഡിപ്രഷനിലായിരിക്കും. ഡിപ്രഷൻ്റെ എൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂയിസൈഡാണ്. സോ നമ്മുടെ ഇന്ത്യയുടെ പ്രിസൺസിൽ സൂയിസൈഡിൻ്റെ എണ്ണം കൂടി വരികയാണ്. സോ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ് ഗേറ്റ് കീപ്പർ മോഡൽ എന്ന് പറയുന്നത്. സോ ഇത് ലോഞ്ച് ചെയ്തേക്കുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെൻ്റൽ ഹെൽത്ത് ആൻഡ് ന്യൂറോ സയൻസസ്, അതായത് നിംഹാൻസ് ആണ്. സോ ഇത്തരത്തിലുള്ള ഇൻമേറ്റ്സിനെ സെലക്ട് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ്ങും സപ്പോർട്ടും കൊടുക്കുക എന്നുള്ളതാണ് ഈ ഗേറ്റ് കീപ്പർ മോഡലിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. സോ റെഗുലറായിട്ട് എന്ത് ചെയ്യുക, പ്രിസൻസിൽ അസസ്മെൻറ്റ് നടത്തുക, ഒപ്പം തന്നെ മീഡിയേഷൻസ് കണ്ടക്ട് ചെയ്യുക, ഒപ്പം തന്നെ ഈ ഒരു ഇൻമേറ്റ്സിന് പീരിയോഡിക്കായിട്ടുള്ള ടെലി കമ്മ്യൂണിക്കേഷൻ, അതായത് അവരുടെ ഫ്രണ്ട്സിനെയും ഫാമിലിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഗേറ്റ് കീപ്പർ മോഡലിൻ്റെ മെയിൻ എയിം എന്ന് പറയുന്നത്. സോ പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഓർക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗേറ്റ് കീപ്പർ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിസൺസിലുള്ള ആ ഒരു ഇൻമേറ്റ്സിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റ് പ്രിവെൻറ്റ് ചെയ്യാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 2 ഇൻ്റർനാഷണൽ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആർട്ടിക്കിളാണ്. ഫോർ പീസ് ഡീൽ താലിബാൻ സേ അഫ്ഗാൻ പ്രസിഡന്റ് മസ്കോ. അഫ്ഗാനിസ്ഥാൻ ക്രൈസിസ് നമുക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ താലിബാൻ്റെ ഒരു പുതിയ കമൻ്റാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് താലിബാൻ അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്താണ് ആ ഒരു താലിബാൻ്റെ ഗവർണൻസിനൊരു മോണോപോളി ഒന്നും ആവശ്യമില്ല. പക്ഷേ നിലവിലെ ഗവൺമെൻറ്റും ഒപ്പം തന്നെ നിലവിലെ പ്രസിഡൻ്റായിട്ടുള്ള അഷ്റഫ് ഗാനിയും റിമൂവ് ചെയ്യണം. പുതിയൊരു ഗവൺമെൻറ്റാണ് അവർക്ക് വേണ്ടുന്നത്. ആ ഗവൺമെൻറ്റുമായിട്ട് മാത്രമേ ഇവർ നെഗോസിയേഷനിൽ തയ്യാറാകൂ എന്നാണ് താലിബാൻ പറഞ്ഞേക്കുന്നത്. സോ ഇതിൻ്റെ ബേസിസിലാണ് ഈ ആർട്ടിക്കിൾ വന്നേക്കുന്നത്.
നെക്സ്റ്റ് ആർട്ടിക്കിൾ ജി എസ് പേപ്പർ 3 എക്കണോമി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ടാക്സ് റവന്യൂ മേ സർപാസ് ടാർഗറ്റ് ഐ സി ആർ എ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയാണ്. ഈ റേറ്റ് ഏജൻസിയുടെ റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് കളക്ഷൻ ബഡ്ജറ്റിൻ്റെ ടാർഗറ്റിനേക്കാളും സർപാസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സോ കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പം, പാൻഡമിക് വന്നതോടുകൂടി നമ്മൾ എക്കണോമിക് ക്രൈസിസും കണ്ടു, ഹെൽത്ത് ക്രൈസിസും കണ്ടു. ഗവൺമെൻറ്റിൻ്റെ ടാക്സ് കളക്ഷൻ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല്ലേ? പക്ഷെ ഗവൺമെൻറ് എക്സ്പെൻഡീച്ചറോ കൂടിക്കൊണ്ടേയിരുന്നു. കാരണം കൂടുതലും ഹെൽത്ത് എക്സ്പെൻഡീച്ചറിന് വേണ്ടി ഡൈവേർട്ട് ചെയ്ത് പോവുകയായിരുന്നു. സോ റവന്യൂ കളക്ഷൻ നല്ല രീതിയിൽ കുറഞ്ഞു, എന്നാൽ എക്സ്പെൻഡീച്ചർ ഹൈ ആയിട്ട് തന്നെ നിന്നു. സോ ഗവൺമെൻറ്റിൻ്റെ ഫിസിക്കൽ ഡെഫിസിറ്റ് കൂടി വന്നതായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു ക്രെഡിറ്റ് റേറ്റ് ഏജൻസി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയുടെ ബഡ്ജറ്റ് ക്കാളും നമ്മുടെ ടാക്സ് കളക്ഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രോസ് ചെയ്ത് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്യുവൽസുമായി ബന്ധപ്പെട്ടിട്ട് നല്ല ടാക്സ് ആണ് നമ്മൾ ഇമ്പോസ് ചെയ്തേക്കുന്നത് അല്ലേ. സോ ഫ്യുവലിൻ്റെ ഹൈ ടാക്സസും ഒപ്പം തന്നെ ഇൻ്റർനാഷണൽ ട്രേഡിൻ്റെ ആ ഒരു ഫാസ്റ്റ് റിക്കവറി കൊണ്ടും ഗവൺമെൻറ്റിൻ്റെ ടാക്സ് റവന്യൂ കളക്ഷൻ ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്നാണ് ഐ സി ആർ എ പറയുന്നത്. അപ്പോൾ തന്നെ എക്സൈസ് ഡ്യൂട്ടി ആണെങ്കിലും കസ്റ്റം ഡ്യൂട്ടി ആണെങ്കിലും നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ടാക്സ് റവന്യൂവിനെ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ കഴിയുമ്പോഴേക്കും ഹെൽത്തിയർ ആയിട്ടുള്ളൊരു ഇൻഫ്ലോ ആണ് ഗവൺമെൻറ്റിന് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി പറയുന്നത്. സോ ഇങ്ങനെ ടാക്സ് റവന്യൂ നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ ഒരു ഫ്യുവലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ടാക്സ് കുറയ്ക്കാത്തത്? സോ നമ്മളൊരു യു പി എസ് സി സ്റ്റുഡൻ്റായിട്ട് ചിന്തിക്കുമ്പം നമ്മൾ പറയേണ്ട കാര്യം, ഗവൺമെൻറ് ടാക്സ് കളക്ഷൻ വളരെ ഹെൽത്തിയറായിട്ട് പോവുകയാണെങ്കിൽ പിന്നീട് ഗവൺമെൻറ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസ്യൂമറിൻ്റെ ആ ഒരു സെൻറ്റിമെൻറ്റിനെ കൺസിഡർ ചെയ്യണം. സോ ഈ ഫ്യുവൽ എന്ന് പറയുന്നത് എല്ലാവരും കൺസ്യൂം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിപ്പം എന്താണ്, റിച്ചർ ആയിട്ടുള്ള ആൾക്കാരെ ആണെങ്കിലും താഴെ തട്ടിലുള്ള ആൾക്കാരെ ആണെങ്കിലും നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൺസപ്ഷൻ സെൻറ്റിമെൻറ്റിനെ കൺസിഡർ ചെയ്യുമ്പം ഗവൺമെൻറ് എന്ത് ചെയ്യണം, ടാക്സ് കുറയ്ക്കണം എന്നാണ് പറയുന്നത്.